വെൽക്കം ബാക്ക്. രമേഷ് ആൻഡ് സുരേഷിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിപ്പോൾ എവിടെ ഇരിക്കുന്നത് അറിയോ? ചുരൂർ പടം രാജശേഖരന്റെ കൊമ്പത്താണ് ഇരിക്കുന്നത്. ഇന്ന് ഇതിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നെറ്റിപ്പട്ടം കെട്ടി ആടയാഭരണങ്ങളോട് വരുന്ന ഓരോ കൊമ്പനെയും കാണാൻ ആയിരങ്ങൾ തടിച്ചു കൂടുന്ന ഉത്സവവേദികളിൽ മറ്റൊരു കൊമ്പനെ നമ്മളിത് പരിചയപ്പെടുത്തുവാൻ പോവാണ്. ചുരൂർ പടം രാജശേഖരൻ. അപ്പൊ ചുരൂർ പടം രാജശേഖരന്റെ വിശേഷങ്ങൾ ഒന്നാം പാപ്പാനായ അരുണിനോട് തന്നെ ചോദിക്കാം. അരുൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പൊ ആനയെ പറ്റി പറയാനാണെങ്കിൽ എന്തൊക്കെയായിരിക്കും പെട്ടെന്ന് മനസ്സിലോട്ട് വരുന്നത്? ആ കുറുമ്പനാണോ? അവന്റെ ഫുഡ് എങ്ങനെയൊക്കെയാണ്? അവന്റെ ആഹാര രീതികൾ, ശൈലികൾ ഒന്നൊന്ന് പറഞ്ഞു തരാമോ ഞങ്ങൾക്ക്? ആനയെ പറ്റി പറയാനാണെങ്കിൽ അവന് ഏറ്റവും കൂടുതൽ താല്പര്യം പട്ടയിലാണ്. എന്തെങ്കിലും കുറുമ്പുകളൊക്കെ കാണിക്കുന്നത്? കുറുമ്പെന്ന് പറയുമ്പോൾ ആള് വലിയ ശല്യമൊന്നുമില്ല. എങ്ങനെയാണ് ഈ പാപ്പാനിലോട്ട് എത്തിപ്പെട്ടത്? എങ്ങനെയാണ്? നമ്മുടെ ഇപ്പൊ ഒരുപാട് സോഷ്യൽ മീഡിയസിലൊക്കെ നമുക്ക് വീഡിയോകൾ കാണാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും ആനക്കമ്പം കയറി വന്നതാണോ? കമ്പം കയറിയെന്ന് പറഞ്ഞാല് നമ്മുടെ ആങ്ങളെ ആനക്കാരായിരുന്നു. ഇവിടെ നിന്നൊക്കെ പോയിട്ട് അങ്ങനെ കുളിയോട് നടന്നതാണ്. അപ്പൊ വീട്ടിൽ ഇത് ഇങ്ങനെ വരുന്ന ഫസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതോ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്? ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ. അപ്പൊ അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പൊ ഒരു ആനയുടെ ഒന്നാം പാപ്പാനായി നിൽക്കുന്നത് അല്ലേ? ഓക്കെ. എന്തെങ്കിലും ഇവരുമായിട്ട് പോകുമ്പോൾ ഉണ്ടായ എന്തെങ്കിലും സംഭവങ്ങൾ പെട്ടെന്ന് ഓർക്കുന്നുണ്ടോ പറയാനായിട്ട്? സംഭവം എന്ന് പറയുമ്പോൾ പടക്കത്തിന് ഭയങ്കര പേടിയാണ്. അപ്പൊ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമോ? അങ്ങനെ വലിയ ശീലമില്ല. പടക്കൊക്കെ പൊട്ടുമ്പോഴൊക്കെ പേടിയിലാണ്. സംഭവം പുള്ളി പടക്കം കണ്ടാല് പടക്കെടുത്തു പോകും. അപ്പം ആനയ്ക്ക് പ്രത്യേകിച്ച് നമുക്ക് ഒരുപാട് ശിക്ഷണം കൊടുത്ത് വളർത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ വലിയ വലിയ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ തന്നെയാണ്. അതെല്ലേ? ഓക്കെ. അപ്പൊ വേറെ എന്തൊക്കെയാണ് ആനയുടെ പ്രധാനമായിട്ട് കൊടുക്കുന്ന ഫുഡ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന സാധനങ്ങൾ വേണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കൊടുക്കുന്നതാണെങ്കിൽ കൂടുതൽ ചോറ് കൊടുക്കും. വൈകുന്നേരം ചോറ്, രാവിലെ പോലെയൊക്കെ കൊടുക്കും. ഇപ്പൊ നമ്മൾ ഈ അമ്പലപ്പറമ്പുകളൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് പേര് ഫോട്ടോ വീഡിയോസ് ഇപ്പൊ ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് വരുമല്ലോ. അപ്പൊ അവരോടൊക്കെ എങ്ങനെയാണ് ആള് റെസ്പോൺസ് ചെയ്യുന്നത്? എങ്ങനെയാണ് പൊതുവെ നിന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും? അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടായിരുന്നു ആള് ഭയങ്കര നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ആനയാണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഒരു ആനയുടെ ഇത്ര അടുത്ത് നിൽക്കുന്നത് തന്നെ. അപ്പം ആള് വേറെ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവരൊക്കെ തന്ന ഒരു ധൈര്യമാണ് നമ്മളിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അനന്തു നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്. അപ്പൊ അനന്തു എന്താണ് ചുരൂർ പടം രാജശേഖരനെ പറ്റി പറയാനുള്ളത്? എത്ര നാളായി ആനയുടെ ഒപ്പം വന്നിട്ട്? ഇവരെന്തെങ്കിലും പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും കുറുമ്പ് കാണിക്കാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണ്ടോ? എനിക്ക് പറയാൻ 2 കൊല്ലമായി ഭയങ്കര ആഗ്രഹമാണ് ആനപ്പട്ടിക്ക് ഇറങ്ങണമെന്നൊക്കെ. അപ്പോഴത്തേക്ക് വന്ന് അപ്പോഴത്തേക്ക് ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു നിൽക്കാനും ആക്കിയാനൊക്കെ. അപ്പോഴത്തേക്ക് ആന നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. തന്നെ നമ്മളിങ്ങനെ കൂടത്തേക്ക് നടക്കുന്നത് പോലെ കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നമുക്ക് സന്തോഷം കൂടുതൽ ആനയുടെ വേറെ കളി ഇറങ്ങുമ്പോൾ ഒരു ചാട്ടമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ആള് പാവമാണ്. എല്ലാവരോടും നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യും. ഒരു കുഴപ്പമില്ല. എപ്പോഴേലും അടി കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടോ അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെ കുറെ കുറവാണ്. കുറവല്ലേ? നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് കുറേയൊക്കെ പറഞ്ഞു നോക്കും.
കേട്ടാൽ മാത്രം ഒന്നേ രണ്ടാമത്. അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ എന്തായാലും ആളെല്ലാവരുടെ അടുത്തും ഒരുപോലെ ഹമ്പിളാണ്, അതെ അതെ. ഭയങ്കര സ്നേഹമുള്ള ആളാണ് എന്തായാലും. മൂന്നാം പാപ്പൻ അഖിൽ വന്നിട്ടുണ്ട് നമ്മളോട്. അപ്പൊ അഖിലിനോട് നമുക്ക് ചോദിച്ചു നോക്കാം, രാജശേഖരൻ അഖിലിനോട് എങ്ങനെയാണ്? അഖിലും പറയും, എങ്ങനെയാണ് രാജശേഖരൻ? ആന കുഴപ്പമൊന്നുമില്ല, നമ്മള് ശല്യമൊന്നുമില്ല. എല്ലാവർക്കും നടക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ഈ നമുക്ക് സീസൺ ഒക്കെ ആവുന്ന സമയത്ത് ഏകദേശം എന്തോരം പരിപാടിക്കൊക്കെയാണ് പങ്കെടുക്കാറ്? അത്യാവശ്യം നല്ല പൂരങ്ങളുണ്ട് ആനയ്ക്ക്. നല്ല പരിപാടി എടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പൊ ഏകദേശം എത്ര നാളായി കാണും അതിനോട് കൂടെ ആയിട്ട്? ആ ഒരു 3 കൊല്ലമായിട്ടുണ്ട്. 3 കൊല്ലമായിട്ട് രാജശേഖരൻ്റെ കൂടെ? അല്ല, വേറെ ആനയ്ക്ക് നിന്നിട്ടുണ്ട്. രണ്ടാമത്തെ കൊല്ലം. ഇതിന്റെ കൂടെ വന്നിട്ട് 2 കൊല്ലം. ഓക്കെ. അപ്പൊ വേറെ ആനയെ പറ്റി വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയാറുണ്ടോ? ആനയായിട്ട് അതായത് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് പേര് വരും. അപ്പൊ അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട്? പുള്ളിക്ക് ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല, ഭയങ്കര ഫ്രീ ആണ് ആന. ഉണ്ടെങ്കിൽ ആന ഫാൻസും ഉണ്ടാവും. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അങ്ങനത്തെ ഒരു ആന ഫാൻസിനെയാണ്, നമ്മുടെ ചൂരൂർ മരം രാജശേഖരന്റെ ഫാൻസ്. അപ്പം ആനപ്രേമി വിശേഷത്തിലേക്ക് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാടുണ്ട്. ആന കേരളത്തിന് ഒരുപാട് ആനകളെ സമ്മാനിച്ചത് ഈ ഫാൻസ് വഴിയായിരുന്നു. അപ്പോൾ നമുക്ക് ചൂരൂർ മഠം രാജശേഖരന്റെ ഫാൻസിനെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ശേഖരന്റെ ഫാൻസ് ഇവരൊക്കെയാണ്. ഇവരോട് ചോദിച്ചു നോക്കാം ശേഖരനെ പറ്റി എന്താണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ പറഞ്ഞോളൂ, എന്താണ് ശേഖരനെ പറ്റി പറയാനുള്ളത്? ഫാൻസ് എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? നമുക്ക് എല്ലാവർക്കും അടുത്ത് ഇടപെടാൻ പറ്റുന്ന ഒരു ആനയാണ്. മറ്റുള്ള ആനകളൊന്നും വളരെ ശാന്തനായിട്ടുള്ള ആനയാണ്. നമുക്ക് ഏതൊരു കൊച്ചുകുട്ടിയെ പോലും നമുക്ക് അടുത്ത് കൊണ്ട് നിർത്താം, വിശ്വസിച്ച്. വിശ്വാസമുള്ള ആനയാണ് ശേഖരൻ എന്ന് പറയുന്നത്. ഞങ്ങൾ ശേഖരൻ്റെ സ്നേഹം കാരണം ഞങ്ങൾ എല്ലാ പരിപാടിക്കും, ഞങ്ങൾക്ക് പറ്റുന്ന പരിപാടിക്കെല്ലാം ശേഖരനെ കാണാൻ ഞങ്ങൾ പോകാറുണ്ട്. ഞങ്ങളുടെ സ്ഥലം കൊല്ലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരി ഇവിടെയാണ്. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ആന പ്രേമി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലോട്ട് വരുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് വേറെ പണിയില്ലേ, അങ്ങനെയുള്ള സ്വാഭാവികമായിട്ട് തോന്നാറുള്ള ഒരു കാര്യമാണ്, ചിന്തയാണ്. ആനപ്രേമികൾ എന്ന് പറയുമ്പോൾ വേറെ പണിയില്ലാത്തവരാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവർക്ക് പറയാം, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ബൈക്കിനുണ്ട്, ചിലർക്ക് വണ്ടി, ചിലർക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഇതുപോലെ ആനയെന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. ജീവനാണ്. നമുക്ക് നമ്മുടെ ഒരു ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രേമം കൊണ്ട് ഉണ്ടായിട്ടുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഫ്രണ്ട്സിനെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. അതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇവരായാലും തന്നെ പോയി പറഞ്ഞ അരുണായാലും അനന്തുവായാലും എല്ലാവരും നമുക്കൊരു കുടുംബത്തിലുള്ള ഇതായാലും എല്ലാവരും നമ്മുടെ സ്വന്തം സഹോദരന്മാരെ പോലെയാണ്. എല്ലാവരും നമ്മളവരോട് നല്ല സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. ഇന്നവർ നമ്മളായിട്ട് ഒരു ബുദ്ധിമുട്ടും ആനയ്ക്ക് അവർക്ക് ഉണ്ടാക്കിയിട്ടില്ലെന്നാണ്. പിന്നെ ശേഖരനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് ഞങ്ങളെല്ലാവരും. ആനക്കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ശേഖരനും പിള്ളേരും എത്ര കാലം ഉണ്ടോ അത്രയും കാലം ഈ ശേഖരന്റെ പെരുമ ഉയർന്നു തന്നെ നിൽക്കും. അപ്പം ഇനി തുടർന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. See you guys.